സദ്യ വിഭവങ്ങളിൽ വളരെയധികം പ്രധാനപ്പെട്ട മറ്റൊരു ഐറ്റമാണ് കൂട്ടുകറി. കൂട്ടുകറി പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം തൃശ്ശൂരിൻ്റെ സ്റ്റൈലിലാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെയധികം എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. മധുരവും ഉപ്പും എരിവും ഒക്കെ ഉള്ള ഈ കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/4 കിലോ ചേന അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ചേന അരിഞ്ഞ ഉടനെ വെള്ളത്തിലിടണം കേട്ടോ, അല്ലെങ്കിൽ നിറം മാറും. അതേപോലെ തന്നെ 1/4 കിലോ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ട് അതിൻ്റെ ഉപ്പ് വെള്ളത്തിലിട്ടിരിക്കുകയാണ് അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. ഇതൊരു കപ്പ് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അടി കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിക്ക് പകരം അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് പരിപ്പ് വേറെ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ വേവിച്ചിടുകയാണ് ചെയ്യണത്. ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക പാകത്തിനുള്ളത്. അതുപോലെ 1 സ്പൂണ് മുളക് പൊടി, എരിവുള്ളത് തന്നെയാണിത്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് വേവാൻ വേണ്ടി മാത്രമുള്ള വെള്ളം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് ഒരു 4 മണിക്കൂർ നേരമൊക്കെ കുതിർന്നതാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് വേവിക്കാം. ഞാനത് കുതിർത്തിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കണത്. അപ്പോഴേക്കും നമുക്കത് വേകുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു 1/2 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഇവിടെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ, കറക്റ്റ് ഇങ്ങനെ വേവണം, എന്നാൽ വേറിട്ട് കിടക്കണം. അപ്പോൾ വെള്ളം വറ്റിയ സമയമുണ്ട്, അതും വെന്തിട്ടുണ്ട്. നമ്മുടെ കടലപ്പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്തുടയാത്ത രീതിയിലാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് 3ഉം കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വെല്ലത്തിൻ്റെ കഷ്ണമാണെങ്കിൽ 2 വെല്ലം ചേർക്കണം കേട്ടോ, വലുത്. മധുരം അനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. ഇത്തിരി മധുരം ഉണ്ടായിരിക്കണം ഈ കറിക്ക്. അപ്പോൾ അതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ആ ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. ശർക്കര ഉരുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരയണം കേട്ടോ ഇത്. അതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ശർക്കരയും ഈ തേങ്ങയും ഒക്കെ പാടെ ഒന്ന് അതിൽ കിടന്ന് വേവണം. അതിലുള്ള വെള്ളം കൂടി ഒന്ന് വറ്റണം. ശർക്കര ഉരുകുമ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങും, അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വെച്ചപ്പോഴേക്കും അത് വറ്റി വിടണം കേട്ടോ. അപ്പോൾ നമുക്കിനി അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാം. പിന്നെ അതിലേക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് തേങ്ങ വറുക്കലാണ്. അപ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് തേങ്ങ, ഒരു വലിയ മുറി തേങ്ങയാണ് കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങ അരയ്ക്കാനും കൂടുതൽ തേങ്ങ വറുക്കാനാണ് അതിലേക്ക് എടുക്കേണ്ടത്. വറുത്ത തേങ്ങയുടെ ഫ്ലേവറാണ് ഈ കറിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതിനെ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചെറുകണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിനെ മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കേണ്ടി വരും, കട്ടയും കഷ്ണമൊക്കെ ആയിട്ട് ചെറുകാന്നുണ്ടെങ്കിൽ. ഇത് ചെറുതായിട്ട് ചെറുകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു തേങ്ങാമുറി. അതിന് ശേഷം നമ്മളിത് ചിരകി എടുക്കുമ്പോൾ നല്ല നൈസായിട്ട് ചിരകി കിട്ടും. അപ്പോൾ ഇതുപോലെ ആയി കിട്ടണം. നമ്മുടെ തേങ്ങ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ല മണം വരും കേട്ടോ. അതിന് തന്നെ എണ്ണയൊക്കെ ഇറങ്ങാൻ തുടങ്ങും. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് തന്നെ വേണം ചെയ്യാൻ. ഇപ്പോൾ ഞാൻ തീ ഓഫാക്കി. നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ കൂട്ടുകറിക്ക് കൊട്ടിക്കൊടുക്കാം. ഇപ്പോൾ കൂട്ടുകറിയൊക്കെ കറക്റ്റ് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ ഇരുന്നിട്ട് ഇനിയൊരു പാത്ര പരുവാവാനുണ്ട്. ഒന്നുകൂടി നല്ല ഡ്രൈ ആവും. നമ്മളങ്ങനെയാണല്ലോ എന്തുണ്ടാക്കിയാലും. ഇപ്പോൾ ചിക്കൻ കറി ആണല്ലോ, മീൻ കറി, എന്തുണ്ടാക്കിയാലും നമ്മൾ പാത്രത്തിൽ ഇരിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത്. നമുക്കിതിരി പച്ച കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഒന്നും ഒട്ടി പിടിക്കാതെ ഉടയാതെ നല്ല ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. നല്ല തേങ്ങ വറുത്തതിൻ്റെ നല്ല മണവും ഒരു അത്യാവശ്യം മധുരവും എരിവും ഒക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൂട്ടുകറി.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഓണത്തിൻ്റെ വിഭവമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ. താങ്ക് യു. ടേക്ക് കെയർ.